അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ദാറുൽ മുബീൻ മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു അകറ്റി തരട്ടെ. നമ്മൾ ചൊല്ലുന്ന ദിക്റുകളുടെ സ്വലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. وإلى حضرة سيدنا وحبيبنا ومنجينا ومرشدنا وهادينا محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة خواجة معين الدين الجشتي الأجميري قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة قطب العالم سيم ولي الله المدبودي قدس الله سره العزيز الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة خضر عليه السلام الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة أصحاب البدريين الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. قبول ചെയ്യണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. 5 ഫാത്തിഹ ഞങ്ങൾ പാരായണം ചെയ്തിട്ടുണ്ട്. ആ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റണേ അല്ലാഹ്. ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങളെ ദുഃഖങ്ങൾ അകറ്റിത്തരണേ അല്ലാഹ്. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്ക് 1000 ഉദ്ദേശങ്ങളുണ്ട്. മുഴുവൻ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. മഹാന്മാരെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. സർവ്വ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാഹ്. സർവ്വ പ്രയാസങ്ങളും അകറ്റണേ അല്ലാഹ്. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാഹ്. എല്ലാ ടെൻഷനുകളും അകറ്റണേ അല്ലാഹ്. ഫാത്തിഹ സൂറത്തിന്റെ ബറക്കത്ത് ഞങ്ങളെ വീടുകളിൽ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. കബൂൽ ചെയ്യണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ
അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹിലേക്ക് പ്രവേശിക്കുകയാണ്. 20 പ്രാവശ്യം നമ്മൾക്ക് ഒരുമിച്ച് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാം. എല്ലാവരും നമ്മളെ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. നമ്മളെ മജ്ലിസിലേക്ക് ഒരുപാട് ആളുകളെ കൊണ്ടുവരിക. അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح
الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുന്ന സമയത്ത് ഒരുപാട് മുറാദുകൾ ഞങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ട് റബ്ബേ. ആ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, കടങ്ങൾ വീട്ടിത്തരണേ റബ്ബേ, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ, അവിടുത്തെ പാത പിൻപറ്റി ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അതേ സ്വർഗ്ഗത്തിൽ വെച്ച് ഹബീബായ തങ്ങളുടെ തൃക്കല്യാണം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഹൗലുൽ കൗസർ നൽകണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വവും ഞങ്ങളെ ജീവിതത്തിൽ മുഴുവനും നൽകണേ അല്ലാ. അതിന്റെ ബർക്കത്ത് ഞങ്ങളെ മക്കളിലും കുടുംബത്തിലും ജോലിയിലൊക്കെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ, കബൂൽ ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ചൊല്ലുന്നത് ഹബീബായ തങ്ങളുടെ മേൽ സലാം പറയലാണ്. ഹബീബായ തങ്ങളുടെ മേൽ സലാം പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയാണ്. നമ്മൾ സലാം പറയുമ്പോ, മുത്തുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോ ഹബീബായ തങ്ങൾ ഇത് ഡയറക്റ്റ് ആയി കാണുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂൽ ഡയറക്റ്റ് ആയി കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ പൊരുത്തം ലഭിക്കുകയാണ്, ഹബീബായ തങ്ങളുടെ മദദ് ലഭിക്കുകയാണ്, ഹബീബായ തങ്ങളുടെ ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ, കുടുംബത്തിൽ, എല്ലാ മേഖലകളിലും നൽകുകയാണ്. അതുകൊണ്ട് മുത്തുനബിയോട് നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് 100 പ്രാവശ്യം സലാം പറയാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. الصلاة والسلام عليك يا سيدي يا رسول الله. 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 الصلاة والسلام عليك يا سيدي يا رسول
الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام
عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله الصلاة والسلام عليك يا سيدي يا رسول الله കബൂൽ ചെയ്യണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ സലാമിന്റെ ബറക്കത്ത് കൊണ്ട് ഹബീബായ തങ്ങളെ പൊരുത്തം നൽകണേ അല്ലാ. മുത്തുനബിയുടെ ബറക്കത്ത് നൽകണേ അല്ലാ. മുത്തുനബിയുടെ ശഫാഅത്ത് നൽകണേ റഹ്മാനെ. നാളെ മുത്തുനബിയുടെ ചാരത്ത് സ്വർഗ്ഗത്തിൽ സീറ്റ് നൽകണേ അല്ലാ. ഹൗദുൽ കൗസർ നൽകണേ അല്ലാ. അവിടുത്തെ മദദ് നൽകണേ റഹ്മാനെ. അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. മുത്തുനബിയുടെ റളയിൽ പോയി ഡയറക്റ്റ് സലാം പറയാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകണേ പടച്ചവനെ, തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത് അല്ലാഹുമ്മ അജ്ർനി മിനന്നാർ എന്ന അതിമഹത്തായ പ്രാർത്ഥനയാണ്. നരകത്തിന് തൊട്ടുള്ള കാവലാണ് ഈ പ്രാർത്ഥന. നമ്മൾക്ക് 50 പ്രാവശ്യം ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. اللهم اجرني من النار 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 اللهم اجرني من النار
اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار اللهم اجرني من النار സ്വീകരിക്കണേ അല്ലാ, കബൂൽ ചെയ്യണേ അല്ലാ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രവർത്തനങ്ങളെ തൊട്ട് ഞങ്ങളെ മക്കളെ, കുടുംബങ്ങളെ, ഭാര്യ ഭർത്താക്കന്മാരെ, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ കാക്കണേ അല്ലാ, നരകത്തിന്റെ തീ കുണ്ടാരത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, നരക ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാ, കാക്കണേ റഹ്മാനെ, നരകത്തിനെ തൊട്ട് ഞങ്ങൾക്ക് കാവല് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എന്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്ന നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്റാണ്. ഇതിന്റെ മഹത്വം എത്ര പറഞ്ഞാലും തീരില്ല എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും ചൊല്ലേണ്ട ദിക്റിലായി ലാ ഹൗലയെ മഹാന്മാര് രേഖപ്പെടുത്തി നമ്മൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ലാ ഹൗല ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ നിധി പോലും അവന്റെ ജീവിതത്തിൽ ലഭിക്കുമെന്ന് താഴ ഉസ്താദ് അവിടുത്തെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നാണ് ലാ ഹൗല. നമ്മൾക്ക് ഒരുമിച്ച് 100 പ്രാവശ്യം ചെല്ലാം. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. لا حول ولا قوة إلا بالله العلي العظيم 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 لا حول ولا قوة إلا بالله العلي العظيم
لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم لا حول ولا قوة إلا بالله العلي العظيم സ്വീകരിക്കണേ റഹ്മാനെ ലാ ഹൗലയുടെ ബറക്കത്ത് കൊണ്ട് ദാരിദ്ര്യ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ ഒരുപാട് ആളുകൾ പല പല അസുഖം കാരണം പ്രയാസത്തിലാണ് ഹോസ്പിറ്റലിലാണ് ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട് ശിഫ നൽകണേ അല്ലാ ആയിരാരോഗ്യം നൽകണേ അല്ലാ എല്ലാ വേദനകളും ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ ലാ ഹൗലയുടെ ബറക്കത്ത് കൊണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കല്ല മക്കൾക്ക് പഠിച്ച ജോലി കൊടുക്കണേ അല്ലാ ഭർത്താക്കന്മാർക്ക് ജോലി കൊടുക്കല്ല വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാ അവരെ കച്ചവടത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ അവിടെ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാ നാട്ടിലുള്ളവർക്കും ഖൈറിന്റെ കവാടങ്ങൾ തുറക്കണേ അല്ലാ അത് ഈ മജ്ലിസ് കാരണമാക്കണേ അല്ലാ ലാ
ഹൗല കാരണമാക്കണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നമ്മളെ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കണം. ആരും അതിന് മടി കാണിക്കരുത്. നിങ്ങൾ എല്ലാവരും നല്ല ഉമ്മമാരും ഉപ്പമാരും സഹോദരിമാരും സഹോദരന്മാരുമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്‌ലിസ് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കണം. നമ്മളെ മജ്‌ലിസിലേക്ക് ഒരുപാട് ആളുകളെ കൊണ്ടുവരണം. അള്ളാഹു നിങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. നിങ്ങളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അജ്മീർ ഖാജ തങ്ങളെ ബറക്കത്ത് നിങ്ങൾക്ക് അല്ലാഹു നൽകട്ടെ. മുത്തുനബിയുടെ ബറക്കത്ത് നൽകട്ടെ. അള്ളാഹുവേ, അമ്പറന്തങ്ങളുടെ ബദ്രീങ്ങളുടെ ഖദർ അലൈഹിസ്സലാമിന്റെ ഖുതുബുൽ ആലം സിയം വലിയുല്ലാഹി തങ്ങളെ ബറക്കത്ത് ഈ മജ്‌ലിസിലുള്ളവർക്ക് നൽകണേ. അല്ലാഹ് അനുഗ്രഹിക്കണേ റഹ്മാനെ. പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا وشفيعنا محمد. അർഹമുറാഹിമീനായ പരമദയാലുവായ കരുണക്കടലായ രാജാതിരാജനായ റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളെ മജ്‌ലിസ് നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങളിവിടെ ചൊല്ലിയതും കേട്ടതും നീ ഖബൂൽ ചെയ്യണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവര് ഒരുപാട് ആളുകൾ രോഗികളാണ്. ശിഫ നൽകണേ അല്ലാഹ്. ആയിരാരോഗ്യം നൽകണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ക്യാൻസർ ഉള്ള ആളുകൾ, ഷുഗർ ഉള്ള ആളുകൾ, പ്രഷർ ഉള്ള ആളുകൾ, പ്രമേഹമുള്ള ആളുകൾ, കാലുവേദന, ഊരവേദന, തലവേദന, കണ്ണുവേദന, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, വയറുവേദനയുള്ള ആളുകളുണ്ട് റബ്ബേ. അങ്ങനെ ഒരുപാട് സ്കാനിങ്ങിന്റെ റിസൾട്ട് കാത്തു നിൽക്കുന്ന ആളുകളുണ്ട് റഹ്മാനെ. തലച്ചോറിന് പ്രയാസമുള്ള ആളുകളുണ്ട്, വൃക്കക്ക് പ്രശ്നമുള്ള ആളുകൾ, കിഡ്നിക്ക് പ്രയാസമുള്ള ആളുകൾ, ഹോസ്പിറ്റലുള്ള ആളുകളുണ്ട് റബ്ബേ. പൂർണ്ണ ശിഫ കൊടുക്കണേ അല്ലാഹ്. ഐരാരോഗ്യം കൊടുക്കണേ അല്ലാഹ്. റാഹത്തിലാക്കണേ അല്ലാഹ്. എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റഹ്മാനെ. ഓപ്പറേഷൻ പറഞ്ഞവർക്ക് ഓപ്പറേഷൻ ഇല്ലാതെ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, തമ്പുരാനെ, രാജാതിരാജനായ അല്ലാഹ്, എന്ത് രോഗമുണ്ടെങ്കിലും നീ ശിഫയാക്കണേ അല്ലാഹ്. അതിന്റെ വേദനകൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഉസ്താദേ, ദിവസങ്ങളായി മാസങ്ങളോളമായി ശരിക്കൊന്നും ഉറങ്ങിയിട്ടെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അവർക്കൊക്കെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറക്കണേ റബ്ബേ. സമ്പത്തുണ്ടാക്കാനുള്ള നല്ല മാർഗങ്ങൾ കാണിച്ചു തരണേ റഹ്മാനെ. കടങ്ങൾ മേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ വരുത്തല്ല അല്ലാഹ്. കടം മേടിക്കാൻ വേണ്ടി ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാഹ്. കടം മേടിക്കാതെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. കടമുള്ളവർക്ക് കടങ്ങൾ വീട്ടാനുള്ള വഴികൾ നീ കാണിച്ചു കൊടുക്കണേ അല്ലാഹ്. ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. തുറന്നു കൊടുക്കണേ റബ്ബേ. ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാഹ്. ഉദ്ദേശിച്ച
പഠിച്ച ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. മക്കൾക്ക് പഠിച്ച ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ജോലി അന്വേഷിച്ചുകൊണ്ട് നാടും വീടും മക്കളെയും കുടുംബങ്ങളെയും വിട്ടുകൊണ്ട് വിദേശ രാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ജോലി ശരിയാവാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, കച്ചവടം ശരിയാവാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാ. സാലറിയിൽ വർധനവ് നൽകണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണേ അല്ലാ. കിട്ടാനുള്ള സാലറി എത്രയും പെട്ടെന്ന് കൊടുക്കാനുള്ള മനസ്സ് അവരുടെ മുതലാളിമാർക്ക് കഫീലിന് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുർറാഹിമീനായ റബ്ബേ, വീടില്ലാതെ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല വീട് കൊടുക്കല്ല, ഉദ്ദേശിച്ച വീട് കൊടുക്കണേ അല്ല. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഉള്ള വീട്ടില് ഖൈറും ബറക്കത്തും സമാധാനവും നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. വിവാഹ തടസ്സങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. നല്ല ഇണകളെ ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ. നല്ല ദാമ്പത്യ ജീവിതം ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ വിദ്യാഭ്യാസത്തില് ഉന്നത വിജയം നൽകണേ അല്ലാ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. ബുദ്ധികൂർമ്മതയുള്ള മക്കളാക്കണേ അല്ലാ. തന്റെ ഇടമുള്ള മക്കളാക്കണേ അല്ലാ. സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ. സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. മക്കളുടെ ദുസ്വഭാവങ്ങളെ തൊട്ട് മാതാപിതാക്കളെ കാക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. സ്നേഹമുള്ള ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ. ഐക്യമുള്ള ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ. പടച്ചവനെ, സിഹിർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങൾ എല്ലാവരെയും കാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നല്ല കാര്യങ്ങൾക്ക് പ്രചോദനം നൽകുന്ന മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ മാറ്റണേ റഹ്മാനെ. അർഹമുർറാഹിമീനായ അല്ലാ, മുത്തുനബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഹൗദുൽ കൗസർ നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും റജയാല തൗഫീഖ് നൽകണേ അല്ലാ. അവിടുത്തെ സ്വപ്നം കാണാല ഭാഗ്യം നൽകണേ അല്ലാ. അവിടുത്തെ പാത പിൻപറ്റി ജീവിക്കാല തൗഫീഖ് നൽകണേ റഹ്മാനെ. അവിടുത്തെ ബർക്കത്ത് നൽകണേ അല്ലാ. 5 വക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ മക്കള് കുടുംബങ്ങൾക്ക് ഞങ്ങളെ മജ്ലിസ് കാണുന്നവർക്ക് നൽകണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മടികളെ തൊട്ട് കാക്കല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകല്ലാ. നിന്റെ സഹായം നൽകല്ലാ. നിന്റെ കാവല് നൽകല്ലാ. നിന്റെ സംരക്ഷണം നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്നുകൊണ്ട് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും വരുത്തല്ല അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് നല്ല മരണം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ പാവപ്പെട്ട മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ജ്യേഷ്ഠന്മാര്, അവരുമായി ബന്ധപ്പെട്ടവര്, കുടുംബക്കാര്, ബന്ധുക്കാര്, അങ്ങനെ തുടങ്ങിയവര്, അയൽവാസികളുണ്ട് റബ്ബേ. വല്ലുപ്പ വല്ലുമ്മമാര്, ഭക്ഷണം തന്നവര്, സ്നേഹിച്ചവര്, സഹായിച്ചവരുണ്ട്, കൂട്ടുകാരുണ്ട്, മുഅ്മിനീകളുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ റഹ്മാനേ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗ്ഗമാക്കണേ അല്ലാഹ്. റാഹത്തിലാക്കണേ അല്ലാഹ്. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും നല്ല ദറജ നൽകണേ റഹ്മാനേ. ഈമാൻ നൽകണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. സ്വർഗ്ഗം നൽകണേ അല്ലാഹ്. നരകത്തിന്റെ തീനെ തൊട്ട് കാക്കണേ അല്ലാഹ്. ശിക്ഷയെ തൊട്ട് കാക്കണേ അല്ലാഹ്. അർശിന്റെ തണൽ നൽകണേ അല്ലാഹ്. സിറാത്ത് പാലം ഇടിമിന്നലിന്റെ വേഗതയിൽ വിട്ടുകടക്കാനുള്ള തൗഫീഖ് നൽകല്ലാ. മുത്തുനബിയെ കാണാൻ അവിടെ വെച്ച് റസൂലുള്ളാഹിന്റെ വിവാഹം കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാഹ്. ഞങ്ങളെ മുറാദുകൾ ഹസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാഹ്. ഞങ്ങളെ കാര്യങ്ങൾ എളുപ്പമാക്കി തരണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.